KMIC, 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 KMIC News, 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 നാടിന്റെ ചലനങ്ങൾ കൺമുന്നിൽ കാണാം. വാർത്താവിശേഷത്തിൻ ചെപ്പു തുറക്കാം. KMIC News, KMIC News. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. കേരള മലബാർ ഇസ്ലാമിക് ക്ലാസ് റൂം KMIC TV പ്രേക്ഷകർക്കും റേഡിയോ ശ്രോതാക്കൾക്കും KMIC ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ജലീൽ മടവൂർ. പ്രധാന വാർത്തകൾ. കളവുകൾ ആവർത്തിച്ച് ചേണാരിപ്പത്രം. സ്ഥലതർക്കത്തിനൊടുവിൽ മധ്യവയസ്കൻ കൊല്ലപ്പെട്ട സംഭവം. സുന്നി വിഭാഗത്തിന്റെ തലയിൽ കെട്ടിവെക്കാനുള്ള ചേണാരി സമസ്തക്കാരുടെ ശ്രമം വിഫലമായി. മഹാന്മാരോടുള്ള ആദരവ് വിജയത്തിന്റെ നിദാനം. കാന്തപുരം AP അബൂബക്കർ മുസ്ലിയർ. ഷേഖുന കുണ്ടൂർ ഉസ്താദ് പത്താമത് ഉറൂസ് മുബാറക്ക് സ്വാഗത സംഘ കൺവെൻഷൻ വ്യാഴാഴ്ച ഗൌസിയ നഗറിൽ. SYS മുസ്ലിം ജമാഅത്ത് പുനഃസംഘടന. രൂപവൽക്കരണ ശില്പശാലകൾക്ക് തുടക്കമായി. സമസ്ത കേരള സുന്നി വിദ്യാഭ്യാസ ബോർഡ് 50 മദ്രസകൾക്ക് കൂടി അംഗീകാരം നൽകി. എടവണ്ണപ്പാറ വാഴയൂരിൽ സുന്നി പ്രവർത്തകർക്ക് നേരെ ചേളാരി ആക്രമണം. 20 പേർക്ക് പരിക്ക്. പാക് മുൻ വിദേശകാര്യമന്ത്രിയുടെ പുസ്തക പ്രകാശന ചടങ്ങിന്റെ സംഘാടകന് നേരെ കരിഓയിൽ ആക്രമണം. 6 ശിവസേനാ പ്രവർത്തകർ അറസ്റ്റിൽ. സൌദിയിൽ ഇഖാമയുടെ കാലാവധി 5 വർഷം. നടപടികൾക്ക് വ്യാഴാഴ്ച തുടക്കം. കുടിയേറ്റ നിയമം പരിഷ്കരിക്കുന്നു. പ്രവാസി തൊഴിലാളിക്ക് പ്രശ്നമുണ്ടായാൽ റിക്രൂട്ട്മെന്റ് ഏജൻസി കണക്ക് പറയണം. വാർത്തകൾ വിശദമായി. പാക് മുൻ വിദേശകാര്യമന്ത്രിയുടെ പുസ്തക പ്രകാശന ചടങ്ങിന്റെ സംഘാടകന് നേരെ കരിഓയിൽ ആക്രമണം നടത്തിയ സംഭവത്തിൽ 6 ശിവസേനാ പ്രവർത്തകർ അറസ്റ്റിലായി. സംഭവത്തിൽ 6 പേർക്കെതിരെ പോലീസ് FIR രജിസ്റ്റർ ചെയ്തിരുന്നു. ശിവസേന ശാഖ പ്രമുഖ് ഗജാനന്ദ് പാട്ടീൽ അടക്കമുള്ളവരെയാണ് അറസ്റ്റ് ചെയ്തത്. അതിനിടെ മഷിയൊഴിച്ച സംഭവം മഹാരാഷ്ട്രക്ക് നാണക്കേടുണ്ടാക്കിയെന്ന് മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് വ്യക്തമാക്കി. പാക് മുൻ വിദേശകാര്യമന്ത്രിയുടെ വാദങ്ങളെ അംഗീകരിക്കുന്നില്ല. എന്നാൽ നിയമം കൈയിലെടുത്ത ശിവസേനയുടെ നടപടി ശരിയായില്ലെന്നും പ്രതിഷേധത്തിന് മറ്റു മാർഗ്ഗങ്ങൾ തിരഞ്ഞെടുക്കണമായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്നലെ രാവിലെ 9 മണിയോടെയാണ് പുസ്തക പ്രകാശന ചടങ്ങിന്റെ സംഘാടകൻ സുധീന്ദ്ര കുൽക്കർണിയെ വീടിനു പുറത്തുവച്ച് ശിവസേനാ പ്രവർത്തകർ കരിമഷി ഒഴിച്ചത്. കസൂരിയുടെ പുസ്തക പ്രകാശന ചടങ്ങ് റദ്ദാക്കണമെന്ന സേനയുടെ ആവശ്യം തള്ളിയതിനാണ് അദ്ദേഹത്തിനു നേരെ ആക്രമണമുണ്ടായത്. പിന്നീട് കരിയൂയിൽ പുരണ്ട നിലയിൽ തന്നെയാണ് കുൽക്കർണി പാക് മുൻ വിദേശകാര്യമന്ത്രിക്കൊപ്പം വാർത്താസമ്മേളനത്തിനെത്തിയത്. കുടിയേറ്റ നിയമം പരിഷ്കരിക്കുന്നു. പ്രവാസി തൊഴിലാളികൾക്ക് പ്രശ്നമുണ്ടായാൽ റിക്രൂട്ട്മെന്റ് ഏജൻസി കണക്ക് പറയണം. വിശദമായ റിപ്പോർട്ടിലേക്ക്. വിദേശത്ത് ജോലി ചെയ്യുന്ന ഇന്ത്യക്കാർ നേരിടുന്ന തൊഴിൽ പ്രശ്നങ്ങളും സുരക്ഷാ ഭീഷണിയും നേരിടാൻ കേന്ദ്ര സർക്കാർ എമിഗ്രേഷൻ നിയമം പരിഷ്കരിക്കുന്നു. തൊഴിലാളികൾ പ്രശ്നത്തിലകപ്പെട്ടാൽ അവരെ കൊണ്ടുപോയ റിക്രൂട്ട്മെന്റ് ഏജൻസികൾക്കെതിരെ കർശന നടപടി വ്യവസ്ഥ ചെയ്യുന്ന ഭേദഗതികളാണ് പരിഗണനയിലുള്ളത്. എമിഗ്രേഷൻ നടപടികൾ സുതാര്യവും ലളിതവും ഫലപ്രദവും അതിലേറെ മനുഷ്യത്വപരവുമാക്കുകയാണ് ലക്ഷ്യമെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നു. പരാതികളുണ്ടെങ്കിൽ റിക്രൂട്ടിംഗ് ഏജൻസികൾക്കുനേരെ വളരെ വേഗത്തിൽ കർശന നടപടികൾ കൈക്കൊള്ളാൻ ശുപാർശ ചെയ്യുന്നതാണ് പുതിയ നിയമം. ഇതോടെ തൊഴിൽ പീഡനങ്ങൾ അടക്കമുള്ള വിഷയങ്ങളിൽ മറ്റു രാജ്യങ്ങളിലെ അന്വേഷണ ഏജൻസികളുമായും എംബസികളുമായും കൂടുതൽ സഹകരിക്കുന്നതിനുള്ള അവസരമൊരുങ്ങും. ഇതോടൊപ്പം തൊഴിൽ തേടിപ്പോകുന്ന രാജ്യങ്ങളിലെ നിയമങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം, സുരക്ഷാ പ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് സാമ്പത്തികവും നിയമപരവുമായ സഹായങ്ങൾ, പുനരധിവാസം തുടങ്ങി സങ്കീർണമായ പ്രശ്നങ്ങൾ നേരിടുന്നവരെ നാട്ടിലെത്തിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ബില്ലിൽ ഉൾപ്പെടുത്തും. മുഖ്യമായും ഗൾഫ് മേഖലയിൽ ജോലി ചെയ്യുന്ന അവിദഗ്ധ തൊഴിൽ വിഭാഗം നേരിടുന്ന പ്രശ്നങ്ങൾ മുൻനിർത്തിയാണ് നിയമപരിഷ്കരണം. സൌദി അറേബ്യയിൽ ഇന്ത്യൻ വീട്ടുജോലിക്കാരിയുടെ കൈ സ്പോൺസർ വെട്ടിമാറ്റിയ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ നിയമപരിഷ്കരണം വേഗത്തിലാക്കാനുള്ള തീരുമാനത്തിലാണ് കേന്ദ്ര സർക്കാർ. അടുത്ത മാസം തുടങ്ങുന്ന പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ തന്നെ കുടിയേറ്റ നിയമ ഭേദഗതി അവതരിപ്പിക്കുമെന്ന് വിദേശകാര്യ പ്രവാസി മന്ത്രാലയവുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ വെളിപ്പെടുത്തി. കുടിയേറ്റ നിയമം സമഗ്രമായി പരിഷ്കരിക്കണമെന്നത് പ്രവാസികളുടെ ദീർഘകാല മുറവിളിയായിരുന്നു. 6 ഗൾഫ് രാജ്യങ്ങളിലായി 7 ദശലക്ഷം ഇന്ത്യക്കാർ തൊഴിൽ എടുക്കുന്നുണ്ട് എന്നാണ് കണക്ക്. KMIC ന്യൂസിന് വേണ്ടി കരീം ഏലംകുളം. ഗൾഫ് വാർത്തകൾ. സൌദിയിൽ വിദേശികളുടെ താമസരേഖയുടെ കാലാവധി 5 വർഷമായി നീട്ടി നൽകുന്ന നടപടികൾ ഹിജറ വർഷാരംഭമായ വ്യാഴാഴ്ച മുതൽ നിലവിൽ വരും. ഇഖാമ എന്നതിനു പകരം വിദേശികളുടെ തിരിച്ചറിയൽ കാർഡ് എന്നർത്ഥം വരുന്ന ഹവ്യത്ത് മുഖീം എന്ന പേരിലായിരിക്കും ഇനി മുതൽ താമസരേഖ അറിയപ്പെടുക.
ആഭ്യന്തര മന്ത്രാലയത്തിന്റെ സേവനങ്ങൾ പൂർണ്ണമായും ഇലക്ട്രോണിക് രീതിയിലേക്ക് മാറുന്നതിന്റെ ഭാഗമായാണ് പുതിയ പരിഷ്കരണം നടപ്പിലാക്കുന്നത്. സൌദി ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിൽ പാസ്പോർട്ട് വിഭാഗമാണ് രാജ്യത്തെ വിദേശികൾക്ക് താമസരേഖ ഇഷ്യൂ ചെയ്തു നൽകുന്നത്. നിലവിൽ വീട്ടുജോലിക്കാരുടെ ഇക്കാമ രണ്ടു വർഷത്തിനും മറ്റു തൊഴിലാളികളുടെ ഇക്കാമ ഓരോ വർഷത്തിനുമാണ് ഇഷ്യൂ ചെയ്തു നൽകുന്നത്. എന്നാൽ പുതിയ ഹിജ്റ വർഷം മുതൽ താമസരേഖയുടെ കാലാവധി 5 വർഷമായിരിക്കും. ഹവ്യത്ത് മുഖീം എന്ന പേരിൽ അറിയപ്പെടുന്ന പുതിയ കാർഡിന്റെ രൂപത്തിലും മാറ്റമുണ്ടായിരിക്കും. പുതിയ കാർഡിൽ കാലാവധി അവസാനിക്കുന്ന തീയതിയുണ്ടാകില്ല. തൊഴിലാളിയുടെ പേര്, രാജ്യം, ജനന തീയതി, ജോലി, മതം, സ്പോൺസറുടെ പേര്, ബന്ധപ്പെടാനുള്ള നമ്പർ എന്നീ വിവരങ്ങളായിരിക്കും പുതിയ കാർഡിൽ ഉണ്ടാവുക. വർഷം തോറും താമസരേഖ പുതുക്കേണ്ടതുണ്ടെങ്കിലും കാർഡ് പ്രിന്റ് ചെയ്യേണ്ടതില്ല. നിലവിൽ കാലാവധി അവസാനിക്കുന്ന ഇക്കാമകൾ ഓൺലൈൻ വഴി പുതുക്കിയ ശേഷം കാർഡ് തപാൽ വഴി പാസ്പോർട്ട് വിഭാഗത്തിലേക്ക് അയക്കണം. തുടർന്ന് കാർഡുകൾ ഇഷ്യൂ ചെയ്ത് തപാൽ വഴി കമ്പനികളിലേക്കും സ്പോൺസർമാരിലേക്കും തിരിച്ചയക്കുകയും ചെയ്യും. താമസരേഖ പുതുക്കുന്നതിന് നിലവിൽ ഈടാക്കുന്ന ഫീസിൽ മാറ്റമുണ്ടാകില്ലെങ്കിലും 5 വർഷത്തെ ഫീസ് ഒന്നിച്ചടക്കേണ്ടതായി വരും. നിലവിൽ കാലാവധി അവശേഷിക്കുന്ന ഇക്കാമ കൈവശമുള്ളവർ പെട്ടെന്ന് തന്നെ പുതിയ സിസ്റ്റത്തിലേക്ക് മാറേണ്ടതില്ലെന്നും അത്തരം ആളുകളുടെ ഇക്കാമ കാലാവധി കഴിയുന്ന സമയത്ത് പുതിയ കാർഡ് ലഭ്യമാക്കുമെന്നും പാസ്പോർട്ട് വിഭാഗം മേധാവി സുലൈമാൻ അൽ യഹ്യ പറഞ്ഞു. 5 വർഷ കാലാവധിയുള്ള പുതിയ കാർഡ് സിസ്റ്റം നിലവിൽ വരുന്നത് രാജ്യത്തെ വിദേശികൾക്ക് ഗുണകരമാവുമെന്നാണ് വിലയിരുത്തൽ. അലിയാർ നഗർ, കെഎംഎസ് ന്യൂസ്, ജിദ്ദ. ജീവിതാഭിലാഷം പൂവണിഞ്ഞു ഫാത്തിമ മുഹമ്മദിന് ജന്നത്തുൽ മുഅല്ലയിൽ അന്ത്യവിശ്രമം. നീണ്ട വർഷത്തെ മനമുരുകിയുള്ള പ്രാർത്ഥനയുടെ ഫലമായാണ് മലപ്പുറം മറ്റത്തൂർ പാറപ്പുറം സ്വദേശിനി ഫാത്തിമ മുഹമ്മദ് ഈ കൊല്ലത്തെ ഹജ്ജ് കർമ്മത്തിനായി പുണ്യഭൂമിയിലെത്തുന്നത്. പ്രായം ശരീരത്തെ തളർത്തിയെങ്കിലും തന്റെ നാഥന്റെ വിളിക്കുത്തരം നൽകിയതിലുള്ള മനക്കരുത്തിലാണ് ഫാത്തിമ മുഹമ്മദ് മക്കയിലെത്തുന്നത്. വീട്ടുകാരോടും നാട്ടുകാരോടും കൂട്ടുകാരോടും എല്ലാവിധ ബാധ്യതകളും നിറവേറ്റി തന്റെ മരണം ആഗ്രഹിച്ചതുപോലെ മക്കയിൽ വെച്ചാവണമെന്ന് കാലേക്കൂട്ടി തീരുമാനിച്ചതുപോലെ ഫാത്തിമ മുഹമ്മദ് ജന്നത്തുൽ മുഅല്ലയിൽ പ്രവാചക പത്നി ഹദീജ ബീവിയുടെ ചാരത്ത് അന്ത്യവിശ്രമം കൊള്ളുകയാണ്. 72 വയസ്സായിരുന്നു. RSC പ്രവർത്തകരുടെ ഇടപെടലുകൾ മുഖേനയാണ് ജന്നത്തുൽ മുഅല്ലയിൽ ഖബറിടം ലഭിച്ചത്. വിശുദ്ധ ഹജ്ജ് കർമ്മത്തിനായി സംസ്ഥാന കമ്മിറ്റി മുഖേന കഴിഞ്ഞ മാസമാണ് മക്കയിലെത്തിയത്. ഹജ്ജ് കർമ്മത്തിലെ പ്രധാന കർമ്മമായ അറഫാ സംഗമം കഴിഞ്ഞ് ശ്വാസകോശ സംബന്ധമായ അസുഖത്താൽ മിന ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ട ഹജ്ജുമ്മ പിന്നീട് ത്വായിഫിലെ കിംഗ് ഫൈസൽ ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് മരണപ്പെട്ടത്. ഹോസ്പിറ്റലിലെ ശുശ്രൂഷാ പ്രവർത്തനങ്ങൾക്ക് RSC പ്രവർത്തകന്മാരായ തൊലഹത്ത്, റിഷാദ് പുളിക്കൽ, ജാബിർ ലത്തീഫ്, കബീർ മുസ്ലിയർ തുടങ്ങിയവർ നേതൃത്വം നൽകിയിരുന്നു. ഇന്നലെ രാവിലെ മക്കയിലേക്ക് കൊണ്ടുവന്ന ജനാസ മക്ക ICF RSC പ്രവർത്തകന്മാർ ഏറ്റുവാങ്ങി. മരണാനന്തര കർമ്മങ്ങൾക്കും രേഖ ശരിയാക്കുന്നതിനും കബറടക്കത്തിനും മക്ക ICF പ്രസിഡന്റ് സെയ്ദ് അലവി സഖാഫി, സെക്രട്ടറി മുഹമ്മദ് ഹനീഫ് അമാനി, റഷീദ് വേങ്ങര, ബഷീർ മുസ്ലിയർ അടിവാരം എന്നിവർ നേതൃത്വം നൽകി. പരേതനായ മമ്മദ് ഹാജിയാണ് ഭർത്താവ്. ഇസ്മായിൽ, അലവിക്കുട്ടി ഹാജി, ഖദീജ, മറിയം, ആസിയ എന്നിവർ മക്കളാണ്. ഇടവേളയ്ക്കുശേഷം വാർത്തകൾ തുടരും. ഹൃദയമതിലുകൾ പിളർത്തി സൗഹൃദം പണിതവർ നമ്മൾ, സമര വഴികളിൽ ശാന്തരായി ജയമേറിയോർ നമ്മൾ. ഹൃദയമതിലുകൾ പിളർത്തി സൗഹൃദം പണിതവർ നമ്മൾ, സമര വഴികളിൽ ശാന്തരായി ജയമേറിയോർ നമ്മൾ. സമരമാണു ജീവിതം സുഹൃദമിൽ മുഴുകും പദം, സമരമാണു ജീവിതം സുഹൃദമിൽ മുഴുകും പദം. ജിന്ദാബാദ് ജിന്ദാബാദ് സുന്നി പടയണി, ജിന്ദാബാദ് ജിന്ദാബാദ് ധർമ്മ മുന്നണി, ധർമ്മ മുന്നണി, ധർമ്മ മുന്നണി. ചോര ചിന്തിയ പോർക്കളങ്ങൾ ഈ ചരിത്രമില്ല, ചോര നൽകിയ വീര്യമക്രമമാക്കി മാറ്റിയതില്ല, ചോര ചിന്തിയ പോർക്കളങ്ങൾ ഈ ചരിത്ര ത്രമിലില്ല, ചോര നൽകിയ വീരമക്രമമാക്കി മാറ്റിയതില്ല. വീരമൃത്യു വരിച്ചവർ പ്രതികാരദായികളല്ല, വീരമൃത്യു വരിച്ചവർ പ്രതികാരദായികളല്ല. ധീരദാനര താണ്ഡവമാണെന്ന സ്വരമില്ല, വൈരം കൊണ്ടു ഫലമില്ല. ഹൃദയമതിലു
വാർത്തകൾ തുടരുന്നു. സംഘടനാ വാർത്തകൾ. മഹാന്മാരോടുള്ള ആദരവും അവരുടെ ചര്യകൾ ജീവിതത്തിൽ പകർത്തലുമാണ് വിജയത്തിന്റെ നിധാനമെന്ന് അഖിലേന്ത്യാ സുന്നി ജമിയത്തുലമ ജനറൽ സെക്രട്ടറി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയർ പറഞ്ഞു. ദക്ഷിണ കന്നഡ ഉടുപ്പി ജില്ലകളിലെ സഖാഫികളുടെ സംഗമത്തെ അഭിമുഖീകരിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കള്ളത്തുരീക്കത്തുകളുടെയും ഉൽപ്പതിഷ്ണുക്കളുടെയും കൂടെ ചേർന്ന് പഠിച്ച വിജ്ഞാനത്തിന്റെ മഹത്വം കളയരുതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. സഖാഫി ശാക്തീകരണവും അലുംനി ഭവൻ പ്രചാരണവും ലക്ഷ്യം വെച്ച് നടത്തിയ സഖാഫി സംഗമത്തിൽ മുഹമ്മദ് അലി സഖാഫി സുരിബേൽ അധ്യക്ഷത വഹിച്ചു. ജി എം കാമിൽ സഖാഫി ഉദ്ഘാടനം ചെയ്തു. മുഹമ്മദ് അലി സഖാഫി വെള്ളിയാട്, മുഹമ്മദ് ഷംവീൽ സഖാഫി താഴെ ചൊവ്വ, ബനാരി യൂസഫ് സഖാഫി തുടങ്ങിയവർ സംസാരിച്ചു. പ്രസ്ഥാനത്തിന്റെ താങ്ങും തണലും പാവങ്ങളുടെ അത്താണിയുമായിരുന്ന ആഷിഖു റസൂൽ ഷെയ്ഖുന കുണ്ടൂർ ഉസ്താദിന്റെ പത്താമത് ഉറൂസ് മുബാറക്ക് ഒക്ടോബർ 10 മുതൽ 13 വരെ ദിവസങ്ങളിൽ നടക്കും. ഒക്ടോബർ 15 വ്യാഴാഴ്ച വൈകിട്ട് 7:30 എല്ലാ വ്യാഴാഴ്ചയും നടന്നുവരുന്ന ബുർദ മജ്ലിസിന്റെ മുമ്പായി സ്വാഗത സംഘം കൺവെൻഷൻ സയ്യിദ് സൈനുൽ ആബിദീൻ തങ്ങൾ മലേഷ്യയുടെ പ്രാർത്ഥനയ്ക്ക് ശേഷം സമസ്ത പ്രസിഡന്റ് റയീസ് ഉലുലമ ഇ സുലൈമാൻ മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ പൊന്മള അബ്ദുൽ ഖാദിർ മുസ്ലിയർ ഉദ്ഘാടനം ചെയ്യും. സ്വാഗത സംഘം പാനൽ സയ്യിദ് യൂസുഫുൽ ജിരാനി വലത്തൂർ പ്രഖ്യാപിക്കും. 4444 അംഗ സ്വാഗത സംഘമാണ് രൂപീകരിക്കുന്നത്. കോട്ടൂർ ഉസ്താദ് മഞ്ഞപ്പറ്റ ഹംസ മുസ്ലിയാർ, സയ്യിദ് ഷറഫുദ്ദീൻ ജമലുലേലി, വണ്ടൂർ അബ്ദുറഹ്മാൻ ഫൈസി, കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി, ബഷീർ ഫൈസി വെണ്ണക്കോട്, പൊന്മള മൊയ്തീൻകുട്ടി ബാക്കവി, അബ്ദുറസാഖ് സഖാഫി, അബ്ദുൽ മജീദ് അരിയല്ലൂർ, സയ്യിദ് സൈനുൽ ആബിദീൻ മൂച്ചിക്കൽ, അലവി സഖാഫി കൊളത്തൂർ, അലി ബാക്കവി ആറ്റുപുറം, പി കെ എം സഖാഫി ഇരിങ്ങലൂർ, അബൂബക്കർ മാസ്റ്റർ പടിക്കൽ തുടങ്ങി സയ്യിദന്മാരും പണ്ഡിതന്മാരും സംഘടനാ പ്രസ്ഥാന നേതാക്കളും സംബന്ധിക്കും. ഉറൂസ് മുബാറക്കിന്റെ പ്രചാരണാർത്ഥം ഇന്ന് രാത്രി എറണാകുളം മംബോലുലൂം എഡ്യൂക്കേഷൻ സെന്ററിൽ നടക്കുന്ന പ്രചാരണ സമ്മേളനത്തിൽ കൽത്തർ അബ്ദുൽ ഖാദിർ മുസ്ലിയാർ, അബൂബക്കർ അഹ്സനി തന്നല തുടങ്ങിയവർ സംബന്ധിക്കും. നവംബർ 1 ഫെബ്രുവരി 29 കാലയളവിൽ നടക്കുന്ന എസ് വൈ എസ് പുനഃസംഘടന കേരള മുസ്ലിം ജമാഅത്ത് രൂപവൽക്കരണ പ്രവർത്തനങ്ങൾക്കുള്ള ശില്പശാലകൾ ആരംഭിച്ചു. മലപ്പുറം മഅ്ദീൻ ക്യാമ്പസിൽ നടന്ന സംസ്ഥാനതല ശില്പശാല സ്റ്റേറ്റ് ചെയർമാൻ സയ്യിദ് മുഹമ്മദ് ത്വാഹ സഖാഫിയുടെ അധ്യക്ഷതയിൽ സംസ്ഥാന സെക്രട്ടറി സി പി സേതലവി മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. മുഹമ്മദ് പറവൂർ മജീദ് കക്കാട് വിഷയാവതരണം നടത്തി. പി എം മുസ്തഫ മാസ്റ്റർ, റഹ്മത്തുള്ള സഖാഫി, അബ്ദുറഹ്മാൻ സഖാഫി ഊരകം തുടങ്ങിയവർ പ്രസംഗിച്ചു. രണ്ടാംഘട്ട ശില്പശാല സംസ്ഥാനത്തെ 125 സോൺ കേന്ദ്രങ്ങളിൽ ഈ മാസം 31 നടക്കും. സർക്കിൾ ഇലക്ഷൻ ഡയറക്ടറേറ്റ് അംഗങ്ങൾ, യൂണിറ്റ് ചീഫുമാർ, സർക്കിൾ ജനറൽ സെക്രട്ടറി, നിരീക്ഷകന്മാർ സംബന്ധിക്കും. യൂണിറ്റ് മുതൽ ജില്ല വരെയുള്ള പുനഃസംഘടനയ്ക്കും മുസ്ലിം ജമാഅത്ത് രൂപവൽക്കരണത്തിനും നേതൃത്വം നൽകുന്ന റിട്ടേണിംഗ് ഓഫീസർമാരുടെ നിയമനം 20 നടക്കും. തുടർന്ന് 31 മുമ്പ് ആർ ഒമാരുടെ ജില്ലാതല പരിശീലനം സംഘടിപ്പിക്കും. സംസ്ഥാന നേതാക്കൾ നേതൃത്വം നൽകും. സമസ്ത കേരള സുന്നി വിദ്യാഭ്യാസ ബോർഡ് പുതുതായി അംഗീകാരത്തിന് അപേക്ഷിച്ച 50 മദ്രസകൾക്ക് കൂടി അംഗീകാരം നൽകി. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ മലപ്പുറം മഅ്ദീൻ ക്യാമ്പസിൽ ചേർന്ന എക്സിക്യൂട്ടീവ് യോഗത്തിൽ കേരളത്തിലെ കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശൂർ, കാസർഗോഡ്, കണ്ണൂർ, എറണാകുളം എന്നീ ജില്ലകളിൽ നിന്നും, കർണാടകയിലെ ദക്ഷിണ കന്നഡ ജില്ലയിൽ നിന്നും, തമിഴ്നാട്ടിൽ നിന്നും അംഗീകാരത്തിന് അപേക്ഷിച്ച മദ്രസകൾക്കാണ് പുതുതായി അംഗീകാരം നൽകിയത്. യോഗം സയ്യിദ് ഇബ്രാഹിം ഖലീലുൽ ബുഖാരി ഉദ്ഘാടനം ചെയ്തു. എടവണ്ണപ്പാറ വാഴയൂർ മൂളപ്പുറത്ത് സുന്നി പ്രവർത്തകരെ വിഘടിത ഗുണ്ടകൾ ആക്രമിച്ചു. ആക്രമണത്തിൽ 20 പ്രവർത്തകർക്ക് പരിക്കേറ്റു. ഇന്നലെ മഗ്രിബ് നിസ്കാരാനന്തരമാണ് ആക്രമണമുണ്ടായത്. മാരകായുധങ്ങളുമായി എത്തിയ ചേളാരി പ്രവർത്തകർ അക്രമം അഴിച്ചുവിടുകയായിരുന്നു. പരിക്കേറ്റ സുന്നി പ്രവർത്തകരെ കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 75 വർഷം പഴക്കമുള്ള വാഴയൂർ മൂളപ്പുറത്തെ മഹല്ലുപള്ളിയിലെ ഖബറിസ്ഥാൻ ഉൾപ്പെടെ സ്വത്തുകൾ ചേളാരി വിഭാഗം രഹസ്യമായി രജിസ്റ്റർ ചെയ്തതാണ് പ്രശ്നങ്ങൾക്ക് കാരണം. ഐക്യം നിലനിന്ന മഹല്ല് കമ്മിറ്റിയിലെ മിനുട്സ് മോഷ്ടിച്ചും വ്യാജരേഖകൾ ചമച്ചുമാണ് ചേളാർ വിഭാഗം സ്വത്തുക്കൾ അധീനപ്പെടുത്തിയതെന്ന് സുന്നി പ്രവർത്തകർ ആരോപിക്കുന്നു. ഇവിടെ നിന്ന് മുസ്ലിം ലീഗിന്റെ ടിക്കറ്റിൽ വിജയിച്ച ബ്ലോക്ക് പ്രതിനിധിയുടെ നേതൃത്വത്തിലാണ് വ്യാജ രജിസ്ട്രേഷൻ നടന്നതെന്നും ആരോപണമുണ്ട്. മോഷ്ടിക്കപ്പെട്ട മിനുട്സ് അല്ലാത്ത എല്ലാ രേഖകളും സുന്നി പക്ഷത്തായതിനാൽ ചേളാർ വിഭാഗത്തെ പ്രതികൂലമായി ബാധിച്ചിരിക്കുകയാണ്. സ്ഥലത്ത് വാഴക്കാട് പോലീസ് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. വീട്ടിലേക്കുള്ള റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉടലെടുത്ത തർക്കത്തിനൊടുവിൽ ഒരു മധ്യവയസ്കൻ കൊല ചെയ്യപ്പെട്ട സംഭവത്തിൽ വിഭാഗീയത സൃഷ്ടിച്ച് മുതലെടുക്കാനുള്ള ചേളാരി സമസ്തക്കാരുടെ ഹീനശ്രമം വിഫലമായി. മംഗലാപുരത്തിനടുത്ത കാവൂർ അംബികാനഗറിൽ കഴിഞ്ഞ ബുധനാഴ്ച നടന്ന കൊലപാതകം നാടിനെ നടുക്കുന്നതായിരുന്നു. കാവൂർ അംബികാനഗർ ഹസൻലബയുടെ മകൻ മുഹമ്മദാണ് കുത്തേറ്റു മരിച്ചത്. സംഭവത്തെ തുടർന്ന് ഇമ്രാൻ, അബ്ദുൽ നാസർ, കലന്തർ ഷാഫി എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. മുഹമ്മദിന്റെ വീട്ടിലേക്കുള്ള റോഡുമായി ബന്ധപ്പെട്ട് അയൽവാസികൾ തമ്മിലുണ്ടായ തർക്കമാണ് അക്രമത്തിൽ കലാശിച്ചത്. തർക്കത്തിലും കൊലപാതകത്തിലും സംഘടനാപരമായ യാതൊരു വിഷയവും ഉണ്ടായിട്ടില്ല.
ഇതു സംബന്ധമായി മംഗലാപുരത്തു നിന്നും പുറത്തിറങ്ങിയ പത്രങ്ങളിലെല്ലാം അതിർത്തി തർക്കമാണ് കൊലപാതകത്തിന് കാരണമെന്ന് വ്യക്തമാക്കി വാർത്ത വന്നിട്ടുണ്ട്. കന്നഡ പത്രങ്ങൾ പ്രസിദ്ധീകരിച്ച വാർത്തയാണ് വീഡിയോ ദൃശ്യത്തിൽ കാണുന്നത്. എന്നാൽ സംഭവം കഴിഞ്ഞ് 6 ദിവസം പിന്നിടുമ്പോഴാണ് കേരളത്തിൽ നിന്നും പുറത്തിറങ്ങുന്ന ചേളാരി പത്രത്തിൽ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം സുന്നികളുടെയും SSFന്റെയും തലയിൽ കെട്ടിവെക്കുന്നത്. 100% കാന്തപുരം ഉസ്താദിനെ അംഗീകരിക്കുന്നവർ മാത്രം താമസിക്കുന്ന ഈ പ്രദേശത്ത് പുറത്തുനിന്നും ഇടപെട്ട് ചിലർ ഭിന്നതയ്ക്ക് ശ്രമിച്ചിരുന്നുവെങ്കിലും അതൊന്നും അവിടെ വിലപ്പോയിരുന്നില്ല. പള്ളിയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന SSF ഓഫീസുമായി ബന്ധപ്പെട്ടും ആർക്കും തർക്കമില്ല. എന്നാൽ ഇവിടെ തർക്കമുണ്ടെന്ന് വരുത്താനും യാദൃശ്ചികമായുണ്ടായ കൊലപാതകത്തിൽ ഉത്തരവാദിത്തം സുന്നികളുടെ മേൽ വെച്ചുകെട്ടാനും നടത്തിയ ശ്രമങ്ങൾ നാട്ടുകാരെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. ചേളാരി പത്രത്തിൽ പരാമർശിക്കുന്ന വിഷയങ്ങളത്രയും 100% നുണയാണെന്ന് നാട്ടുകാർ പറയുന്നു. തദ്ദേശീയർ അറിയാത്ത തർക്കങ്ങളും വിവാദങ്ങളും കെട്ടിച്ചമച്ചതിലൂടെ ചേളാരി വിഭാഗം മംഗലാപുരം മേഖലയിലും പരിഹാസ്യരായിരിക്കുകയാണ്. മംഗലാപുരത്ത് നടന്ന കൊലപാതകത്തെക്കുറിച്ച് SSF കർണാടക മുൻ സംസ്ഥാന പ്രസിഡന്റും SYS സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ അബ്ദുറഷീദ് സഖാഫി സൈനി കക്കിഞ്ച KMIC ന്യൂസിനോട് പ്രതികരിക്കുന്നു. മംഗളൂർ താലൂക്കിലെ കാവൂർ എന്ന സ്ഥലത്ത് നടന്ന കൊലപാതകവുമായി ബന്ധപ്പെട്ട് SSFനെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന കുപ്രചരണങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. കർണാടകയിലെ മംഗളൂർ താലൂക്കിൽ കാവൂരിനടുത്തൊരു കൊച്ചുപ്രദേശമാണ് മുറ അഥവാ അംബിക്കാനഗർ. ഇവിടെ കഴിഞ്ഞ 7ാം തീയതി ബുധനാഴ്ച രാത്രി പ്രദേശത്തെ കൊമ്പോടി ഹസനബ്ബ എന്നയാളുടെ മകൻ 55 വയസ്സ് പ്രായമുള്ള മുഹമ്മദ് എന്നയാൾ കൊല ചെയ്യപ്പെട്ടിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് സ്ഥലത്തെ SSFന്റെ പ്രവർത്തകരാണ് കൊല ചെയ്തത്. ഇത് ആസൂത്രിതമാണെന്നും ഇതിന്റെ പിന്നിൽ കാന്തപുരം വിഭാഗത്തിന്റെ ചില പ്രമുഖരുണ്ടെന്നും തുടങ്ങിയ ആരോപണങ്ങൾ ചില പത്രങ്ങളിലും സോഷ്യൽ മീഡിയകളിലും പ്രചരിക്കുന്നുണ്ട്. അംബിക്കാനഗറിൽ അബ്ദുൽ നാസിർ എന്ന ആളാണ് കൊല നടത്തിയത് എന്നാണ് അറിയുന്നത്. അങ്ങനെയാണ് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിന്റെ കൂടെ സ്ഥലത്തെ കലന്തർ ഷാഫി, ഇമ്രാൻ എന്ന യുവാക്കളെയും അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ കൊലയാളി എന്നറിയപ്പെടുന്ന ഈ അബ്ദുൽ നാസർ ഒരു കാലത്തും SSFന്റെ പ്രവർത്തകനോ മെമ്പറോ അനുഭാവിയോ അനുയായിയോ ഒന്നുമായിരുന്നില്ല. അയാൾക്ക് ഇപ്പോഴോ മുമ്പോ സംഘടനയുമായിട്ട് യാതൊരു ബന്ധവുമുണ്ടായിരുന്നില്ല. മുഹമ്മദും നാസറും തമ്മിലുള്ള വഴിതർക്കവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ് കൊലക്ക് കാരണമെന്നാണ് എല്ലാ പത്രങ്ങളും എഴുതിയത്. അങ്ങനെയാണ് പോലീസുകാർ അവർക്ക് റിപ്പോർട്ട് കൊടുത്തത്. ഇതുപോലെയുള്ള വഴിതർക്കമോ വ്യക്തിപരമായ കാര്യങ്ങളോ അല്ലാതെ ഇതിൽ സംഘടനയുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നവുമില്ല എന്ന് തീർത്തു പറയാൻ സാധിക്കും. അത് അവിടെ അന്വേഷിച്ചാൽ സംഘടനയുടെ വിരോധികളല്ലാത്ത എല്ലാ ആളുകളും അത് തുറന്ന് സമ്മതിക്കുക തന്നെ ചെയ്യും. യഥാർത്ഥത്തിൽ ഈ കൊലയാളിയായ നാസിറിന് സംഘടനയുമായിട്ട് ഒരു ബന്ധവുമില്ലെന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ ബന്ധമോ മെമ്പർഷിപ്പോ അതുമായി ബന്ധപ്പെട്ട ഒന്നും ആർക്കും തെളിയിക്കാൻ സാധ്യമല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ ഈ നാസിറിന്റെ കൂടെ അറസ്റ്റ് ചെയ്യപ്പെട്ട 2 യുവാക്കൾ അവർ യഥാർത്ഥത്തിൽ ഈ കൊലയിൽ പ്രത്യക്ഷമായോ പരോക്ഷമായോ ഒരു നിലക്കും ബന്ധപ്പെട്ടവരല്ല. ആ പ്രദേശത്തുകൂടി അവർ നടന്നു പോകുന്നുണ്ടായിരുന്നു. ആ സമയത്ത് അവർ ആരോ കണ്ടിരുന്നു എന്നത് മാത്രമാണ് അവരെ ഇതിൽ പ്രതികളാക്കി അറസ്റ്റ് ചെയ്യപ്പെടാനുള്ള കാരണം. ഇതുമായി ബന്ധപ്പെട്ട് സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ, ഇവിടെയുള്ള SSF, ദക്ഷിണ കന്നഡ ജില്ലാ SPക്കും DCക്കും കംപ്ലൈന്റ് നൽകുകയും വിഷയങ്ങളൊക്കെ വിശദീകരിക്കുകയും യഥാർത്ഥ പ്രതികളെ പെട്ടെന്ന് തന്നെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടി അപേക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. യാഥാർത്ഥ്യം ഇൻഷാല്ലാ പെട്ടെന്ന് തന്നെ പുറത്തുവരും. ഇത്തരം കള്ളപ്രചരണങ്ങളിൽ ആരും വഞ്ചിതരാകരുതെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. ഈ ന്യൂസ് ലോകത്തിന് മുമ്പിൽ എത്തിച്ചു കൊടുത്ത് സത്യം വെളിപ്പെടുത്താൻ സഹായിച്ച KMIC അതിന്റെ ശ്രോതാക്കൾക്കും എല്ലാവിധ നന്ദിയും അറിയിച്ചുകൊള്ളുന്നു. കർണാടകയിലുടനീളം കാന്തപുരം ഉസ്താദിനും സുന്നി പ്രസ്ഥാനത്തിനും ലഭിച്ചുകൊണ്ടിരിക്കുന്ന അഭൂതപൂർവമായ വളർച്ചയിൽ വിരളി പിടിച്ച മംഗലാപുരം ഭാഗത്തുള്ള ഏതാനും SK-ക്കാരാണ് ഇത്തരം പച്ചക്കള്ളം പ്രചരിപ്പിക്കുന്നതിന് പിന്നിലെന്ന് കർണാടക സ്റ്റേറ്റ് SSF പ്രസിഡന്റ് ഷാഫി സൈദി നന്ദാവര പ്രസ്താവനയിലൂടെ അറിയിച്ചു. അവസാനമായി പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മഹാന്മാരോടുള്ള ആദരവ് വിജയത്തിന്റെ നിദാനം, കാന്തപുരം AP അബൂബക്കർ മുസ്ലിയർ. സൌദിയിൽ ഇഖാമയുടെ കാലാവധി 5 വർഷം, നടപടികൾക്ക് വ്യാഴാഴ്ച തുടക്കം. കുടിയേറ്റ നിയമം പരിഷ്കരിക്കുന്നു, പ്രവാസി തൊഴിലാളിക്ക് പ്രശ്നമുണ്ടായാൽ റിക്രൂട്ട്മെന്റ് ഏജൻസി കണക്ക് പറയണം. പാക് മുൻ വിദേശകാര്യമന്ത്രിയുടെ പുസ്തക പ്രകാശന ചടങ്ങിന്റെ സംഘാടകന് നേരെ കരിഓയിൽ ആക്രമണം, 6 ശിവസേനാ പ്രവർത്തകർ അറസ്റ്റിൽ. സമസ്ത കേരള സുന്നി വിദ്യാഭ്യാസ ബോർഡ് 50 മദ്രസകൾക്ക് കൂടി അംഗീകാരം നൽകി. ഷേഖുന കുണ്ടൂർ ഉസ്താദ് 10ാമത് ഉറൂസ് മുബാറക്ക് സ്വാഗതസംഘ കൺവെൻഷൻ വ്യാഴാഴ്ച ഗൌസിയ നഗറിൽ.
SYS മുസ്ലിം ജമാഅത്ത് പുനഃസംഘടന രൂപവൽക്കരണ ശില്പശാലകൾക്ക് തുടക്കമായി. കളവുകൾ ആവർത്തിച്ച് ചാണാരിപത്രം. സ്ഥലതർക്കത്തിനൊടുവിൽ മധ്യവയസ്കൻ കൊല്ലപ്പെട്ട സംഭവം. സുന്നി വിഭാഗത്തിന്റെ തലയിൽ കെട്ടിവെക്കാനുള്ള ചാണാരി സമസ്തക്കാരുടെ ശ്രമം വിഫലമായി. ഇതോടെ KMIC ന്യൂസ് ബുള്ളറ്റിൻ സമാപിക്കുന്നു. അടുത്ത ന്യൂസ് ബുള്ളറ്റിൻ സൌദി സമയം രാത്രി 10:30, തുടർന്ന് നാളെ വൈകിട്ട് ഇന്ത്യൻ സമയം 7 മണിക്ക്. ന്യൂസുകൾ അയക്കേണ്ട വിലാസം KMIC ന്യൂസ് ടൈം @gmail.com. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.